Hello, assalamualaikum. Welcome back to our channel. I am a variety recipe. I am a Filipino style beef recipe. I am going to fry it. പിന്നെ ഞാൻ ഇവിടെ ദാ 1 കിലോ ബീഫ് ആണ് എടുത്തിട്ടുള്ളത് അത് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം അതിലേക്ക് 3 ടേബിൾസ്പൂൺ സോയാ സോസും 2 ടീസ്പൂൺ ഗാർലിക് പൗഡർ 2 ടീസ്പൂൺ പെപ്പർ പൗഡർ പിന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസും പിന്നെ അര കപ്പ് അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് ചില്ലി സോസും കൂടി ആഡ് ചെയ്തു കൊടുക്കാം പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ഒരു 1 അവർ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം Okay, I am going to add a pressure cooker. I will add a tablespoon of oil. I will add 5 to 6 garlic chopped. That is 1 minute to medium flame. Salt it. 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 Salt നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഒരു ഒന്ന് അതിന്റെ പച്ചപ്പ് ഒന്ന് പോയി ഒന്ന് സോർട്ട് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ പിന്നെ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്തു വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം അപ്പോൾ ബീഫ് നിങ്ങൾ ബോൺലെസ് ബീഫ് എടുക്കാനാണ് ഒന്നുകൂടി നന്നായിരിക്കും എൻ്റെ കയ്യിൽ ബോണിൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത് അപ്പോൾ ബോൺലെസ് ആണെങ്കിൽ ഒന്നുകൂടി ഈ റെസിപ്പിക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ബോൺലെസ് ആയിരിക്കും ഒന്നുകൂടി നന്നാവുക പിന്നെ ഇതിലേക്ക് ഹോട്ട് വാട്ടർ ഒരു ഹാഫ് കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി നല്ല തിക്ക് ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പ് കുറച്ച് കറി ടൈപ്പ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നല്ല തിക്കായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാട്ടർ ആഡ് ചെയ്യേണ്ട ബീഫിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും പിന്നെ ഞാനൊരു 2 ബീഫ് സ്റ്റോക്ക് ഒരു ഹാഫ് കപ്പ് ഹോട്ട് വാട്ടറിൽ മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അത് വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ടും ചേർത്ത് കൊടുക്കാം ഞാൻ അങ്ങനെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടി അങ്ങനെ ചേർത്ത് കൊടുത്താണ് പിന്നെ 2 ടേബിൾസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ 2 ടേബിൾസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം അപ്പോൾ എനിക്ക് ഇവിടെ ഒരു 4 ടു 5 വിസിൽസോളം വന്നിട്ടുണ്ടാവും ബീഫ് കുക്ക് ആയി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓരോ ബീഫിൻ്റെ വേവ് ഡിഫറെൻ്റ് ആയിരിക്കും ചിലർക്ക് 2-3 വിസിലിനുള്ളിൽ തന്നെ വേവ് ഒക്കെ പാകമായിരിക്കും അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കുക്ക് ചെയ്യുക അപ്പോൾ ഞാൻ ഇവിടെ 4 ടു 5 വിസിൽസ് കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്ത് പ്രഷറൊക്കെ പോയ ശേഷമാണ് കുക്കർ ഓപ്പൺ ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇതിൽ നിന്ന് ഇതാ ബീഫിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് നമുക്കൊരു ഒണിയൻ സ്ലൈസ് ചെയ്തത് ഒന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ക്യാരറ്റും പൊട്ടറ്റും ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു 2-3 ഗ്രീൻ ചില്ലീസ് ഒന്ന് സ്ലിറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 5 to 10 മിനിറ്റ്സ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കാരണം അത് ഇരുന്നിട്ട് ഒന്നും കൂടി അത് തിക്കാവും അപ്പോൾ നമ്മൾ ബീഫ് ടാഗലോഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ശരിക്കും നല്ലൊരു ജ്യൂസി മീറ്റൊക്കെ നല്ല ടെൻഡർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിരുന്നു കേട്ടോ ഒരു വെറൈറ്റി റെസിപ്പി തന്നെ ആയിരുന്നു നമ്മൾ ചോറിൽക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് റെസിപ്പിയാണ് അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക പിന്നെ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ വാച്ച് ചെയ്തതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ശേഷം ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കും അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ ബൈ ടേക്ക് കെയർ അസ്സലാമു അലൈക്കും